السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين في الدارين أما بعد ബഹുമാനികളെ, മഹാനരായ ഷൈഖുന എം എ ഖാസിം ഉസ്താദ് അവർകളുടെ ആണ്ടനുസ്മരണവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന മഹത്തായ അനുസ്മരണ പ്രഭാഷണ പരമ്പരയുടെ ഒരു ധന്യമായ നിമിഷത്തിലാണ് നിങ്ങളെല്ലാവരും ശ്രദ്ധാക്കളായിക്കൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജമിയത്തുൽ ഉലമാ മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിൻ്റെ മഹാനരായ അമരക്കാരനായി പ്രഗത്ഭ പണ്ഡിതരായി എല്ലാവരാലും വാഴ്ത്തപ്പെട്ടവരായി അറിയപ്പെട്ട പണ്ഡിതരാണ് മഹാനരായ ഷൈഖുന എം എ ഖാസിം ഉസ്താദ്. ഈ വിനീതൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദും കൂടിയായിരുന്നു. കണ്ടു കൊതിത്തീരുന്നതിന് മുമ്പ് ത്യാഗോജ്ജലമായ ജീവിതം നയിച്ച്, ധന്യമായ ജീവിതം നയിച്ച്, ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ കർമ്മനിരതനായി സൽക്കർമ്മങ്ങൾ ചെയ്ത്, ജനോപകാരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത്, അവസാനം പരിശുദ്ധമായ ഒരു നാളിൽ നോമ്പുകാരനായി അള്ളാഹുവിലേയും അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം പറഞ്ഞു പോയ ആ മഹാനർ, ആ മഹാനരുടെ വിശേഷണങ്ങളും അതുപോലെ തന്നെ വൈശിഷ്ട്യങ്ങളും എന്നെപ്പോലെയുള്ളവർക്കൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല. എനിക്ക് നേരിട്ടൊരു ഉസ്താദല്ലെങ്കിലും എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദാണെന്ന് മാത്രമല്ല, പല വിഷയത്തിലും എൻ്റെ ഉസ്താദായിരുന്നു. പല സംശയങ്ങൾ ചോദിച്ചിരുന്നതും പല സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു തന്നിരുന്നതും പലതിനും പരിഹാരവും പ്രതിവിധികളൊക്കെ നിർദ്ദേശിച്ചിരുന്നതും ഷൈഖുന ഖാസിം ഉസ്താദ് അവർകളായിരുന്നു. ഒരുപാട് നല്ല ബന്ധം കാത്തുസൂക്ഷിച്ചവരായിരുന്നു. ഈ വിനീതനെ ഏറെ ഇഷ്ടമായിരുന്നു. പല വേദികളിലും, പ്രഭാഷണ വേദികളിൽ ഈ വിനീതൻ്റെ കൂടെ പല വേദികളിലും ഒന്നിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് അവിടുന്ന് മുമ്പ് ഉദ്ഘാടന പ്രഭാഷണം അതല്ലെങ്കിൽ അനുഗ്രഹ ഭാഷണം നടത്തിയിരുന്ന ഷൈഖുന ഖാസിം ഉസ്താദ് അവർകൾ, പിന്നീട് പ്രസംഗിക്കുന്ന ഈ വിനീതനെ സംബന്ധിച്ച് അവിടെ കൂടിയ ആയിരങ്ങളോടൊക്കെ പരിചയപ്പെടുത്തിയിരുന്നത് എൻ്റെ പേരക്കുട്ടി നിങ്ങളോട് ഇനി പ്രസംഗിക്കും എന്നായിരുന്നു. അതിനേക്കാളും അപ്പുറമുള്ള നല്ലൊരു ബന്ധം ഇന്നും ആ മഹാൻ്റെ വിയോഗം ഒരിക്കലും താങ്ങാൻ കഴിയുന്നതിനേക്കാളും അപ്പുറമാണ്. വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോഴും. നനച്ചിരിക്കാത്തൊരു നിമിഷത്തിൽ പെട്ടെന്നായി അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം പറഞ്ഞു പോയ ആ മഹാൻ, സുബ്ഹാനല്ലാഹ്, എന്തുകൊണ്ടും തൻ്റെ ജീവിതം എല്ലാം സമുദായത്തിന് സമർപ്പിച്ച് ആ ചെറിയ കാലയളവിൽ, അതായത് തൻ്റെ മരണം വരുന്നതിൻ്റെ ആ സമയത്തിൻ്റെ മുമ്പ്, പ്രഗത്ഭരായ പ്രസിദ്ധരായ എത്രയോ ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ സമുദായത്തിന് സമർപ്പിച്ച് മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഉന്നതമായ കലാലയം സ്ഥാപിച്ച് എല്ലാം കൊണ്ടും തൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട സകല കർമ്മങ്ങളും ചെയ്തിട്ടാണ് ആ മഹാനർ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയത്. എന്തുകൊണ്ടും വിശേഷണങ്ങൾക്കപ്പുറമായിരുന്നു മഹാനരുടെ ജീവിതം. ഏതൊരു ചെറിയ തലത്തിൽ, സംഘടനാ രംഗമാകട്ടെ മറ്റു ഏതൊരു മേഖലയാകട്ടെ, താഴെ തട്ടിലുള്ള ഒരു പ്രവർത്തകന് അതല്ലെങ്കിൽ ഒരാൾക്ക് ചെന്ന് കാര്യങ്ങൾ പറയാനും സമീപിക്കാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ഒക്കെ പറ്റുന്ന ഒരു സ്വഭാവത്തിനുടമയായിരുന്നു ബഹുമാനപ്പെട്ട ഖാസിം ഉസ്താദ് അവർകൾ. സംഘടനാ നേതാക്കളൊക്കെ, സംഘടനാ പ്രവർത്തകരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, മഹാനായ ഷൈഖുന ഖാസിം ഉസ്താദ് അവർകളുടെ മരണം സംഘടനാ രംഗത്ത് വലിയ നഷ്ടമാണ്, സംഘാടകർക്ക് വലിയ നഷ്ടമാണ്, മഹാനർക്ക് ശത്രുക്കളില്ല. മഹാനരുടെ ഏറ്റവും വലിയ പ്രത്യേകത മഹാനർക്ക് ശത്രുക്കളില്ല. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചവർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഉസ്താദ് പിന്നെ തബ്ലീഗിൻ്റെ കൂടെയാണ്, മറ്റവരുടെ കൂടെയാണെന്നൊക്കെ. സത്യത്തിൽ അങ്ങനെയല്ല. ഉസ്താദ് സിയാറത്തിന് എതിരായിരുന്നു എന്ന് പറഞ്ഞു നടന്നിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഒരു കാലത്ത്. പക്ഷേ മഹാനരുടെ ജീവിത അവസാനത്ത് ഈ ലോകത്ത് ചെയ്ത കർമ്മം, സൽക്കർമ്മം, പുണ്യമായ കർമ്മം സിയാറത്താണ് എന്നത് ഈ തെറ്റിദ്ധരിപ്പിച്ചവർ മറക്കാതിരിക്കുക എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. ആ മഹാനരെ സംബന്ധിച്ച് പലരും പറയലുണ്ട്, എല്ലാവരോടും നല്ല കമ്പനിയാണ്, മഹാനരുടെ പെരുമാറ്റം അങ്ങനെയാണ്, എല്ലാവർക്കും മഹാനരെ ഇഷ്ടമാണ്, എല്ലാവരെയും മഹാനർക്കും ഇഷ്ടമാണ്, പക്ഷങ്ങൾക്കതീതമായി, പാർട്ടികൾക്കതീതമായി, അതായത് പാർട്ടി ഭ്രാന്ത് മൂത്തിട്ട് അതല്ലെങ്കിൽ വേറെന്തെങ്കിലും വൈരാഗ്യം മൂത്തിട്ട് നീതിയോ മറ്റോ കാണിക്കാതെ പോകുന്നൊരു സ്വഭാവമായിരുന്നില്ല അവന്നേരായ ഷൈഖുന ഖാസിം ഉസ്താദിന്. കാലങ്ങൾക്ക് മുമ്പേ വലിയവരായ പണ്ഡിതന്മാർ ശരിവെച്ച
ഇരുത്തം ചെന്ന പണ്ഡിതരായിരുന്നു നമ്മുടെ ഗുരു മഹാനായ ശൈഖുന ഖാസിം ഉസ്താദ്. വലിയവരായ ആലിമീങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരുപാട് സ്മരണികകളിൽ ബഹുമാനപ്പെട്ട ശൈഖുന തന്നെ അനുസ്മരിച്ചത് കണ്ടിട്ടുണ്ട്. മഹാനായ ശൈഖുന ശംസുൽ ഉലമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിന് നീണ്ട 4 പതിറ്റാണ്ട് കാലം നേതൃത്വം നൽകിയ 20-ാം നൂറ്റാണ്ടിൻ്റെ മുജദ്ദിദാണെന്ന് സർവരാലും പറയപ്പെട്ട മഹാനായ ശൈഖുന ശംസുൽ ഉലമ. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നിന്നോ ദക്ഷിണ കന്നഡ ജില്ലയിൽ നിന്നോ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, സംശയദൂരീകരണത്തിനോ മസാലപരമായിട്ടോ ദീനിയായ നിലക്കുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിന് പരിഹാരം അന്വേഷിച്ചിട്ട് ഒരു വേള ശംസുൽ ഉലമയെ തേടി നന്ദി കോളേജിൽ ചെന്നാൽ, തൻ്റെ വീട്ടിൽ ചെന്നാൽ, കോഴിക്കോട് അവിടെ നിന്ന് ശംസുൽ ഉലമയെ കാണാൻ ചെന്നാൽ ആ വലിയ മഹാനർ ചോദിക്കുമായിരുന്നു അത്രേ ഇങ്ങനെ പോയ ആൾക്കാരോട്, അവിടെ കാസിം മുസ്ലിയാരുണ്ടായിരുന്നില്ലേ, അവിടെ കുമ്പള കാസിം മൗലയാരില്ലേ, അതായത് നിങ്ങൾ എന്തിന് ഇങ്ങോട്ട് വന്നു, നിങ്ങൾക്കവർ ധാരാളമാണ് എന്നർത്ഥത്തിൽ. അതായത് വലിയവരായ ആലിമീങ്ങൾ പോലും എല്ലാം കൊണ്ടും ആദരിക്കുകയും അംഗീകരിക്കുകയും ശരിവെക്കുകയും ചെയ്ത വലിയൊരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു മഹാനായ ശൈഖുന ഖാസിം ഉസ്താദ്. ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം നല്ല വ്യക്തിബന്ധമായിരുന്നു പല വിഷയങ്ങൾക്കും. മരിക്കുന്നതിൻ്റെ തലേ രാത്രി അത് പറയാൻ വാക്കുകളില്ല, അത് പറയുന്ന സമയത്ത് വാക്കുകളില്ല. മരിക്കുന്നത് ഒരു അറഫ നാളിലാണ്. ഖൈറു അയ്യാമിൻ യൗമു അറഫ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഈ പ്രപഞ്ചം കാണുന്ന നാളുകളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ല നാൾ, സൂര്യൻ ഉദിക്കുന്ന നാളുകളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ല നാൾ യൗമു അറഫ, അറഫ നാളാണ് എന്ന്. ആ പുണ്യമേറിയ ആ മഹത്തായ നാളിൽ വെച്ച് മഹാനീ ലോകത്തോട് ഇവിടെ പറയുന്നു. എങ്കിൽ അതിൻ്റെ തലേ രാത്രി അറഫ രാത്രി, ദുൽഹജ്ജ് 9-ൻ്റെ രാത്രി, അന്ന് മാരുവ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ വിനീതൻ മഹാനായ ശൈഖുന ഖാസിം ഉസ്താദിന് ഫോൺ ചെയ്തിരുന്നു. നിസ്കാരത്തിൻ്റെ പെരുന്നാൾ പിറ്റേന്ന് പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു തക്ബീർ സംബന്ധിച്ച് ഒരു സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട്, പെരുന്നാളുമായി ബന്ധപ്പെട്ട് അറഫ നാളിലും മറ്റൊക്കെ തക്ബീറുണ്ട്, നിസ്കാരത്തിൻ്റെ ശേഷം ഉണ്ട്, തക്ബീറുകളുണ്ടല്ലോ, ആ തക്ബീറുകളെ സംബന്ധിച്ച് ഈ വിനീതന് ഒരു സംശയമുണ്ടായി. എനിക്ക് സ്വമേധയം ഉണ്ടായതല്ല, എന്നോട് ഒരാൾ ചോദിച്ചതാണ്, ഒരു ആലിമ എന്നോട് ചോദിച്ചതാണ്, എനിക്കതിൻ്റെ മറുപടി അറിയില്ലായിരുന്നു. ആ ഉസ്താദ് എന്നോട് ആ സംശയം ചോദിച്ചപ്പോൾ എനിക്കും സംശയമായി. അപ്പോൾ ആ സംശയത്തിന് പരിഹാരം കാണണം, കാരണം എനിക്കും അതറിയണം. ഇപ്പോൾ എന്നോട് ചോദിച്ചാലോട് പറയും വേണം. എനിക്കതിൻ്റെ മറുപടി പ്രാമാണികമായി ആധികാരികമായി അറിയില്ലായിരുന്നു. ഉടനെ ഞാൻ ഫോണെടുത്ത് വിളിച്ചത് എൻ്റെ മഹാനരായ ഗുരു മഹാനായ ശൈഖുന ഖാസിം ഉസ്താദ് അവർകളെയായിരുന്നു. വിളിച്ചപ്പാട് സുഖകരം അന്വേഷിച്ചു, തിരിച്ച് എൻ്റെതും അന്വേഷിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് എന്ത് വിളിച്ചും ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അതിങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇമാം ഇബ്നു ഹജ്ർ തങ്ങളുടെ തുഹ്ഫ നോക്കാനും പറഞ്ഞു. അവിടെ ഈ മറുപടി വളരെ കൃത്യമായിരുന്നു. പിറ്റേന്നാണ് നമ്മളെല്ലാം ദുഃഖത്തിലാത്തിക്കൊണ്ട് ആ മഹാനീ ലോകത്തോട് ഇവിടെ പറയുന്നത്. ജീവിതത്തിൻ്റെ അവസാന സമയം വരെ എല്ലാം കൊണ്ടും ആ മഹാനരുമായി നല്ല വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ച ആളാണ്. ഒരവസരം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ യോഗം നടക്കുന്നു. ആ മുഷാവറയിൽ വെച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യുന്നതായിട്ട് അറിയപ്പെട്ടു. അതെന്താണെന്നിപ്പോൾ ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ആ മുഷാവറയിൽ ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു, അതിന് പരിഹാരം കണ്ടു. എല്ലാം കഴിഞ്ഞ് മീറ്റിംഗ് കഴിഞ്ഞ് തൊട്ട് വരുന്ന 3 ദിവസം കഴിഞ്ഞിട്ട് വരുന്ന വെള്ളിയാഴ്ച ഒന്നേരായ ശൈഖുന ഉസ്താദിൻ്റെ മുഖറാലിലെ വീട്ടിൽ ഈ വിനീതൻ രാവിലെ ചെന്നു. വെള്ളിയാഴ്ച എന്ന് രാവിലെ ചെന്നു, എനിക്ക് ആ വിഷയമൊന്ന് അറിയണം, ആ മുഷാവറയിലെ ആ കാര്യങ്ങളൊന്ന് അറിയണം, എന്തായിരുന്നു ആ പ്രശ്നത്തിന് പരിഹാരം, എന്തായി, എവിടെ എത്തിയെന്നൊക്കെ അറിയണം. അതറിയണമെങ്കിൽ അതറിയാൻ പറ്റുന്ന ഒരാൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാനരായ സാരഥി നമ്മുടെയൊക്കെ മഹാനരായ ഗുരു ശൈഖുന ഖാസിം ഉസ്താദ് തന്നെയല്ലേ. ആ മഹാനരുടെ വീട്ടിലേക്ക് രാവിലെ ചെന്നു. ഒരുപാട് നേരം അവിടെ രാവിലെ ചെന്നപാടെ നഷ്ടം കഴിച്ചു ഒന്നിച്ച് ഒരു 9:30 നേരത്താണ്, എനിക്ക് ശരിക്കും ഓർമ്മയില്ല, ഒരു 9:20 നേരത്ത് ഞാൻ എൻ്റെ വണ്ടിയെടുത്ത് അങ്ങോട്ട് ചെന്നു. വീട്ടിൽ ചെന്നു, ഉസ്താദുണ്ട് അവിടെ, രണ്ടാൾ ഒന്നിച്ച് പ്രാതൽ കഴിച്ചു, നാഷ്ടം കഴിച്ചു, എല്ലാം കഴിച്ചിട്ട് സംസാരിച്ചു. ഉസ്താദ് കാര്യങ്ങളൊക്കെ വിശദമായി സംസാരിച്ചു. എൻ്റെ ചില വ്യക്തിപരമായ സംശയങ്ങൾക്കൊക്കെ ഉസ്താദ് മറുപടി പറയുകയും ചെയ്തു. എന്നിട്ട് ഒരു 11 മണി കഴിഞ്ഞ നേരം എന്നോട് പറഞ്ഞു, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ നീ ഒരു കാര്യം ചെയ്യും, ഞാനൊന്ന് കുളിച്ച് വരട്ടെ, നീ അതിൻ്റെ ഇടയ്ക്ക് ഒരു പുസ്തകമെല്ലാം വായിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉസ്താദിൻ്റെ ആ ഓഫീസ് റൂമിലുള്ള അലമാരയിൽ പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള ആ കപ്പാട്ടിലുള്ള ഒരു പുസ്തകം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. തവണ ജുമയെ സംബന്ധിച്ച്, ഒന്നിലേറെ ജുമയെ സംബന്ധിച്ചുള്ള ഒരു പുസ്തകം മഹാനായ ചെറള ഉസ്താദ് എഴുതിയതാണെന്നാണ് എൻ്റെ ഓർമ്മ, ശരിക്കും ഞാൻ ഓർക്കുന്നില്ല. ആ ഒരു പുസ്തകം എടുത്തിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഇവിടെ വായിച്ചിരിക്കുക, ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. കുളിക്കാൻ പോയി,
ഉസ്താദ് കുളിച്ചു വന്നു, അപ്പം ഞാൻ അവിടെ ഉണ്ട് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. ഉസ്താദ് എന്നോട് ചോദിച്ചു, ഇന്ന് എനിക്ക് ജുമായില്ലേ, ഖുത്ബക്ക് പോകണ്ടേ? അപ്പം ഞാൻ ആ സമയത്ത് ഉംറ കഴിഞ്ഞിട്ട് വന്ന ലീവിലാണ്. ഏതായാലും എനിക്ക് ആ അടുത്ത് ആ വെള്ളിയാഴ്ച എനിക്ക് പോകേണ്ടതില്ല. അവിടെ ഞാൻ പകരമാക്കപ്പെട്ട ആളും ഖുത്ബക്കുണ്ട്, ജുമാക്ക് നേതൃത്വം നൽകാനുണ്ട്. ഒന്നേരെ ഷേഖനോട് ഞാൻ പറഞ്ഞു, ഞാൻ പോകാൻ അങ്ങോട്ട് തന്നെയാണ് വന്നത്, പക്ഷെ പോയില്ലെങ്കിൽ പ്രശ്നമില്ല, കാര്യം അവിടെ നടക്കും, ഞാനിപ്പോൾ ഓൾറെഡി ലീവിലാണ്. അന്നേരത്ത് മഹാനായ ഷേഖുന എന്നോട് പറഞ്ഞു, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് കുളിക്ക്, നീ എൻ്റെ കൂടെ വാ, ഞാൻ ഖുത്ബോതുന്ന പള്ളിയിൽ, കോട്ട പള്ളിയിൽ, പെരുവാട് പള്ളി, ആ പള്ളിയിൽ വെച്ചിട്ട് ഉസ്താദായിരുന്നു അവിടെ ഖുത്ബോതിയിരുന്നത് ഒരുപാട് കാലം. പിന്നെ ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയിലെ മുതിർന്നവരായ പണ്ഡിതന്മാരും അവിടെ ഖുത്ബോതം ചെന്നിരുന്നു. ഒന്നേരായ ഷേഖുന എന്നോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ വാ, അവിടെ ഖുത്ബോത്, എനിക്ക് മുട്ടുവേദനയുണ്ട്. ചുരുക്കട്ടെ സഹോദരങ്ങളെ, ഞാൻ അവിടെ ചെന്ന് ഉസ്താദിൻ്റെ കൂടെ ചെന്നു. അവിടെ എത്തിയ നേരത്ത് ഉസ്താദിനോട് പറഞ്ഞു, ജുമാ കഴിഞ്ഞപാട് ഒരു 10 മിനിറ്റ് ഒരു ഉപദേശം ജനങ്ങൾക്ക് കൊടുക്ക്. ഏതായാലും ജുമാ ഖുത്ബ കഴിഞ്ഞു, ഖുത്ബ ഈ വിരീതിന് ഓതി, നിസ്കാരത്തിനൊക്കെ ഉസ്താദിന് നേതൃത്വം നൽകി. അതിൻ്റെ ശേഷം ഒരു 10 മിനിറ്റുള്ള പ്രസംഗമെല്ലാം കഴിഞ്ഞു. തിരിച്ചു വരുന്ന നേരത്ത് ആ പള്ളിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളെ വിളിച്ച്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയുമായി നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന, ഷേഖുന ഉസ്താദിനോട് അതിരിട്ട സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ മൈക്ക് സൗണ്ട്സിൻ്റെ CM, ഞാനത് വ്യക്തിയുടെ പേര് പറയുന്നത്, അവരുടെ ആ വലിയ സേവനം നമുക്ക് മറക്കാൻ കഴിയില്ല. അയാളൊക്കെ വിളിച്ചിട്ട് ഒന്നേരായ ഷേഖുന പറഞ്ഞു, നിസാമിയെ സന്തോഷിപ്പിക്കണം, എന്തെങ്കിലും ഹദിയ കൊടുക്കണമെന്ന്. അതായത് നമ്മൾ അറിഞ്ഞിട്ട് സ്നേഹിച്ച വ്യക്തിത്വമായിരുന്നു മഹാനായ ഷേഖുന ഉസ്താദ്. അവർക്ക് കാസർഗോഡ് കുമ്പളഭാഗത്തൊക്കെ അധികവും വയനാട് പോകുന്ന സമയത്ത് ഉസ്താദിനെ കാണാൻ ചെന്നിരുന്നു. ഒരവസരം ഉസ്താദിൻ്റെ അടുത്ത് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, പിന്നെ ഈ അടുത്തായി എനിക്ക് പ്രഭാഷണ ആ സമയത്ത് പ്രസംഗിക്കാൻ വേണ്ടി പ്രസംഗ പീഠത്തിൽ നിൽക്കുന്ന നേരത്ത് എനിക്കൊരു വിറയൽ അനുഭവപ്പെടുന്നത് പോലെ, എൻ്റെ തൊണ്ട വരളുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടുന്നു എന്ന് ഉസ്താദിനോട് പറഞ്ഞപ്പോൾ, മഹാനായ ഷേഖുന ഖാസം ഉസ്താദിനോട് പറഞ്ഞപ്പോൾ, മഹാനായ ഷേഖുന എന്നോട് ആത്മധൈര്യം പകർന്ന് എന്നോട് പറഞ്ഞത്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ബേജാറാകണ്ട, നീ ഞങ്ങളെ കുട്ടിയാണ്, നീ ഒരു കാര്യം ചെയ്യ്, പ്രസംഗ സ്റ്റേജിലേക്ക് കയറിയാൽ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് മഹാനരായ കുത്തുബുസമ്മാൻ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാലവി വരക്കൽ മുല്ലക്കോയ തങ്ങളെന്ന ബാനി സമസ്തയുടെ സ്ഥാപകനായ ആ മഹാനരുടെ മേലിൽ നീ ഒരു ഫാത്തിഹ ഓതിയിട്ട് നിൻ്റെ പ്രഭാഷണങ്ങളും ക്ലാസ്സുകളൊക്കെ നീ ആരംഭിച്ചോ, എല്ലാം മംഗളമായി നടക്കുമെന്ന് മഹാനായ ഷേഖുന പറഞ്ഞു. അതിൻ്റെ ശേഷമുള്ള എൻ്റെ എല്ലാ പ്രഭാഷണ വേദികളിലൊക്കെയും ഞാൻ ആ ഉസ്താദിൻ്റെ നിർദ്ദേശം മുറതെറ്റാതെ പാലിച്ചു പോരാൻ വേണ്ടി ശ്രദ്ധിക്കലുമുണ്ട്. എനിക്കതിൻ്റെ ഫലം അനുഭവപ്പെട്ടിട്ടുമുണ്ട്. എല്ലാം കൊണ്ടും ഒരു വ്യക്തിയെ താങ്ങാനും അതുപോലെ തന്നെ സഹായിക്കാനും ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനും പറ്റാവുന്നതിൻ്റെ അങ്ങേതലം അന്വേഷിച്ചിട്ട് ആ വ്യക്തിക്ക് ചെയ്യുന്നതല്ല ചെയ്യേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത വ്യക്തിത്വമായിരുന്നു മഹാനായ ഷേഖുന ഖാസം ഉസ്താദ്. അവർ പ്രഗത്ഭനായ പണ്ഡിതനായിരുന്നില്ലേ, പ്രഗത്ഭനായ കാളിയായിരുന്നില്ലേ, അനുഗ്രഹീതനായ സംഘാടകനായിരുന്നില്ലേ, അനുഗ്രഹീതനായ പ്രഭാഷകനായിരുന്നില്ലേ? ഏതിലാണ് ഷേഖുനയെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്? ഏത് വിശേഷണങ്ങൾക്കപ്പുറമായി, പിന്നെ ഏത് വിശേഷണങ്ങളാണ് മഹാനായ നമ്മുടെ ഗുരു ഷേഖുന ഖാസം ഉസ്താദിനെ ഏൽക്കാതുള്ളത്? എല്ലാത്തിലും ഷേഖുന ഉസ്താദ് ഒരു വേറിട്ട വ്യക്തിത്വമായിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു അഭിലാഷമായ, താനേറെ സ്നേഹിച്ചിരുന്ന, താനേറെ അംഗീകരിച്ച് ആദരിച്ചിരുന്ന ഇമാം ഷാഫി തങ്ങളുടെ പേരിലുള്ള ആ സ്ഥാപനം, ഒറ്റയാൾ പട്ടാളമായി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് മുന്നിൽ നിന്ന് നയിച്ച് സ്ഥാപിച്ച ആ മഹത്തായ സ്ഥാപനം, അത് നമ്മുടെ സ്ഥാപനമാണ്, ദീനിൻ്റെ സ്ഥാപനമാണ്, സുന്നത്ത് ജമാഅത്തിൻ്റെ സ്ഥാപനമാണ്, അത്യുത്തര കേരളത്തിലെ ഏറ്റവും വലിയ മതബൗദ്ധിക സ്ഥാപനമായ ആ സ്ഥാപനം മഹാനായ ഷേഖുന ഉസ്താദിൻ്റെതാണ്. ഇനി ഇൻഷാ അല്ലാ ഉസ്താദിനോട് മഹബത്തുള്ളവർ, ആ മഹാനായ പണ്ഡിതരെ ഏറെ ആദരിച്ചവർ, അള്ളാഹുവിലേക്ക് നോമ്പ് നോറ്റ് വിട പറഞ്ഞു പോയ ആ മഹാനായ വലിയനെ സ്നേഹിക്കുന്ന അവർ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം ആ സ്ഥാപനവുമായി നല്ല ബന്ധം വെച്ച് പുലർത്തുക, ആ സ്ഥാപനത്തിൻ്റെ സഹകാരികളാവുക, ആ ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയുടെ സഹചാരികളാവുക, അതുമായി നല്ല ബന്ധം വെച്ച് പുലർത്താൻ പടച്ചിറപ്പ് നമുക്കൊക്കെയും തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. കണ്ട് കൊതി തീരുന്നതിന് മുമ്പ്, ജീവിതം ആസ്വദിച്ച് നമുക്കൊക്കെ അനുഭവിച്ച് കൊതി തീരുന്നതിന് മുമ്പ്, ആ തണലേറ്റ് ആ പിന്നെ സായുജ്യം അടയുന്നതിന് മുമ്പ്, അള്ളാഹുവിൻ്റെ വിളിക്ക് നോമ്പുകാരനായി വിട പറഞ്ഞു പോയ നമ്മുടെ മഹാനായ ഗുരു ഷേഖുന ഖാസം ഉസ്താദ് അവരുടെ പരലോക ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരോടൊപ്പം അള്ളാഹു നമ്മളെല്ലാവരെയും
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ അവൻ്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. മഹത്തായ ഉസ്താദിൻ്റെ സ്ഥാപനം, നമ്മുടെ സ്ഥാപനം, ആ സ്ഥാപനത്തെ ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയെ അള്ളാഹു ഉത്തരോത്തരം ഉയർത്തുമാരാക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹത്തായ സംരംഭത്തിന് നേതൃത്വം നൽകിയ പാത്ത് ഓഫ് ഇസ്ലാം യൂട്യൂബ് ചാനൽ എന്ന ആ മഹത്തായ ആ സംരംഭത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വലിയവരായ പ്രവർത്തകന്മാർ, നല്ലവരായ പ്രവർത്തകന്മാർ, ആ സ്ഥാപനത്തിൻ്റെ പ്രവർത്തകന്മാർ, ഇതിന് വേണ്ടി നല്ലോണം കഷ്ടപ്പെട്ട് അധ്വാനിച്ച എൻ്റെ ആത്മീയ സുഹൃത്തും എൻ്റെ സഹപ്രവർത്തകനും കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ഉസ്താദ് മൂസ നിസാമിയെ പോലെയുള്ളവരൊക്കെ, അതുപോലെ തന്നെ മഹത്തായ സ്ഥാപനത്തിൻ്റെ അജയ്യനായ സാരഥി ഒന്നരായ ഷെഹുന കാസിം ഉസ്താദിൻ്റെ പ്രഗത്ഭനായ ശിഷ്യന്മാരിൽ ഒരാൾ, എൻ്റെ മഹാനരായ ഗുരു, 9 കൊല്ലവും 3 മാസവും ഈ വിനീതനെ പഠിപ്പിച്ച മഹാനായ ഷെഹുന എം പി ഉസ്താദ്, സമസ്ത കേരള ജമീത്തുല്ലമയുടെ ബഹുമാന്യരായ സാരഥി ബംബ്രാണ ഉസ്താദ്, ഈ ഒന്നരായ ഷെഹുന കാസിം ഉസ്താദിൻ്റെ നേടലായി നിന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഓടി നടന്ന ബഹുമാനപ്പെട്ട പേരാൽ മുദരീസ് കുഞ്ഞുസ്താദ്, അതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാർ, പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ഹൈത്തമി ഉസ്താദ്, നമുക്കറിയാം ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയുടെ ആ അതിൻ്റെ വലിയൊരു ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ബഹുമാനർ, അതുപോലെ തന്നെ ഈ സംരംഭത്തിന് നല്ല നേതൃത്വം നൽകുന്ന സമുദായത്തിൻ്റെ മത സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ ഒരുപാട് വലിയ വ്യക്തിത്വങ്ങളെ അണിനിർത്തിക്കൊണ്ട് ബഹുമാന്യരായ ഷെഹുന ഉസ്താദിൻ്റെ ഈ അനുസ്മരണ പരിപാടി അടക്കമുള്ള പലവിധമായ ദീനീ സംരംഭങ്ങൾക്കൊക്കെ ഈ യൂട്യൂബ് ചാനലിലൂടെ, പാത്ത് ഓഫ് ഇസ്ലാം എന്ന യൂട്യൂബ് ചാനലിലൂടെ നല്ല നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മൂസ നിസാമി ഉസ്താദ് അടക്കമുള്ള എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.